ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പാത്തൂസ് വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങൾ എവിടെ പുറത്താ? അതെ, ഞങ്ങൾ പുറത്താണ്. അൽക്കുദ്രയിലാവൂലേ? അതെ, അൽക്കുദ്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏതു നേരം അൽക്കുദ്രയിൽ പോയിട്ട് എന്താ അവിടെ ഇത്രമാത്രം കാണാനുള്ളത്? ഞങ്ങളും പോയിണ്ടല്ലോ. ആരും പേടിക്കല്ലേട്ടാ. അതായത് ഞങ്ങൾ അൽക്കുദ്രയിൽ പോവാന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താ നിങ്ങൾ എപ്പോഴും അങ്ങോട്ട് പോണത്, എന്താ ഇത്രമാത്രം അവിടെ കാണാനുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഞങ്ങൾ എന്താണ് അവിടെ ചെയ്യണത്, ഞങ്ങൾ എങ്ങനെയാണ് അവിടെ ക്യാമ്പ് ചെയ്യണത് എന്നൊക്കെ ഉള്ള ഒരു ഫുൾ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അൽകുദ്ര ലേക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഓൾഡ് ലേക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്, അതുപോലെ ലവ് ലേക്ക് ഉണ്ട്, ഫ്ലമിംഗോ ലേക്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മളിത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ മാത്രമാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. പക്ഷേ ഈ അൽകുദ്രക്ക് വേറൊരു മുഖമുണ്ട്. അതായത് നമ്മൾ തണുപ്പുള്ള സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണിത്. നല്ല രസമാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. കാലത്തൊക്കെ ഞങ്ങൾ നേരത്തെ എണിച്ചിട്ട് 5 മണിക്ക് 6 മണിക്കൊക്കെ ഈ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഞങ്ങൾ നടന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് UAEയിലത്തെ ഈ അൽകുദ്ര ലേക്സ് ആയിട്ട് മാറിയത്. അപ്പോൾ ഇത് ഈ കാണുന്നത് ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, അവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ കാലത്ത് 10:30ക്കാണ് നമ്മൾ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനുള്ള സ്ഥലം നോക്കിയിട്ടാണ് ഇക്ക ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മരുഭൂമിയിൽ ഇതുപോലത്തെ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാം ക്വയറ്റ് സ്ഥലമാണ്. അതായത് വീക്കെൻഡിന് വരരുത്, നിങ്ങൾ വല്ല വർക്കിംഗ് ഡേയിലാണ് വന്നിക്കണെന്ന് വെച്ചെങ്കിൽ ഇതേ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇത് നമ്മുടെ തടാകത്തിൻ്റെ അടുത്ത് 5-6 ആമകൾ ഇതേ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഇങ്ങനെ ഞാൻ സൂം ചെയ്തിട്ട് എടുക്കാൻ നോക്കുകയാണ്, പക്ഷെ അത്ര ക്ലിയർ കാണാനില്ല. പിന്നെ ഇത് 24 ഹവറും ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്ന ബൗണ്ടറി ഒന്നും മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ അപ്പുറം കടക്കാൻ പാടില്ല എന്ന്. മുന്നേ ആണെങ്കിൽ നമുക്ക് ആ ലേക്സിൻ്റെ ഒക്കെ അടുത്ത് പോയിരുന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ തവണ ഞങ്ങൾ വന്നപ്പോൾ കണ്ടു ആൾക്കാർ ഫുഡൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് വെള്ളത്തിൽ കിടുന്നതൊക്കെ കണ്ടു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ മുനിസിപ്പാലിറ്റി ഇതുപോലെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം നോക്കി നോക്കി റൗണ്ട് അടിച്ച് ഇക്കതേ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ വീണ്ടും തിരിച്ചെത്താണ്. അങ്ങനെ നമ്മളവിടെ വണ്ടി നിർത്തി. ഈ ഓൾഡ് ലേക്സിൻ്റെ ഉള്ളിൽ കുറേ ഡക്കും അതുപോലെ സ്വാനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ എത്തിയത് ഉച്ച നേരത്തല്ല. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കത്തിലായിരുന്നു. തല ഇങ്ങനെ ചിറകിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ ഉറങ്ങേണ്ടിയിരുന്നു. അപ്പം ഞങ്ങൾ ആരുടെയും ശല്യം ചെയ്യാൻ പോയില്ല. ഞങ്ങൾ മെല്ലെ സൗണ്ട് ഉണ്ടാക്കാതെ സൈഡിൽ ഞങ്ങളുടെ പായൊക്കെ ഇട്ടിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ചോറിൽക്ക് സാമ്പാറുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന നല്ല മാങ്ങച്ചാറുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് പുറത്തിരുന്നിട്ട് കട കൂടെ ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ വേറൊരു രസമാണ് കേട്ടോ. എല്ലാവർക്കെങ്കിലും തോന്നും എന്താ ഇപ്പം ഇതിൽ ഇത്ര വലിയ കാര്യമുള്ളതെന്ന്. പക്ഷെ എന്താ പറയുക, നമ്മൾ എന്ത് ചെറിയ കാര്യമാണെങ്കിലും നമ്മളത് എൻജോയ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്കതിലൊരു ഹാപ്പിനെസ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒക്കെ നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ട്രിപ്പ് പോകുമ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്തണം. നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി. ഇനി നമുക്ക് ഇങ്ങനെ പോവാം, കാണുന്ന വഴി കൂടെ ഒക്കെ ഇങ്ങനെ പോയി നോക്കാം. അപ്പോൾ ഈ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ അവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി ചുറ്റും കുറച്ച് പേരൊക്കെ അവിടെ നിന്നിട്ട് കണ്ടിട്ട് വീണ്ടും വണ്ടി കയറിയിട്ട് അടുത്ത വ്യൂ പോയിന്റ് പോലെ ഒരു ബിൽഡിംഗ് അവിടെ കാണാനുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ്. പിന്നെ ഇവിടെ അൽകുദ്ര ലേക്സിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും കിളികളാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഇറ്റിറ്റാങ്കിളില്ലേ, അതുപോലത്തെ സംഭവം ഇവിടെ കുറേ ഉണ്ട്. അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കലകല സൗണ്ടാണ് ഫുള്ള് കേൾക്കുന്നത്. ഫുള്ള് നമുക്ക് എവിടെ നോക്കിയാലും ആ കിളിനെ കാണാൻ പറ്റും. ഈ ബിൽഡിങ്ങും ക്ലോസ് ആണ് കേട്ടോ. ഞങ്ങൾ മുന്നേ ഇവിടെ വന്നിട്ട് കയറി നോക്കിയിട്ടുണ്ട്. ഇത് മുന്നേ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല മരുഭൂമിയുടെ നല്ല വ്യൂ കിട്ടുമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാനെക്കൊണ്ട് അങ്ങോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടായത്. പക്ഷേ സംഭവം ക്ലോസ് ആണ്, കൊറോണ ആയ കാരണമായിരിക്കും. പിന്നെ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, നമ്മുടെ മെയിൻ റോട്ടിലേക്ക് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ആ വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റോട്ടിലേക്ക് കയറിയ ഉടനെ തന്നെ റൈറ്റ് സൈഡിലൊരു വെല്ലുണ്ട്. ഹമാരി വെല്ലെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
പക്ഷെ കിണറ്റിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഞാനതിങ്ങനെ ഷൂട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കിണറിൻ്റെ അടി വരെ. പക്ഷേ വീഡിയോയിൽ കാണാനില്ല. പക്ഷെ അടിയിൽ ശരിക്കും പാറ പോലെയാണ് കാണാനുള്ളത് കേട്ടോ. പാറ മണ്ണെന്തോ ആണ് താഴെ ഉള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കിണറൊക്കെ കണ്ടിട്ട് വീണ്ടും നമ്മുടെ ഫ്ലമിംഗോലേക്കും ലൗലേക്കും കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എനിക്ക് അൽക്കുദ്ര വരുന്നവരോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഒരു 2-3 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഈ ലവ് ലേക്കും അൽക്കുദ്ര ലേക്സ് എല്ലാം കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ഇത് ശരിക്കും ഒരു ക്യാമ്പിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മളവിടെ നിന്ന് നമ്മളത് എൻജോയ് ചെയ്തിട്ട് വേണം വരാൻ. കാലത്ത് ഒരു 5-6 മണിക്കൊക്കെ നേരത്തെ എണീറ്റ് പോയിട്ട് ആ ഉദയമൊക്കെ കണ്ട് ആ കിളികളുടെയും ഒക്കെ സൗണ്ടൊക്കെ കേട്ടിട്ടുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾക്ക് വേറെ ഒരു സമയത്ത് പോയാലും ലവ് ലേക്കിൻ്റെ അല്ലെങ്കിൽ അൽക്കുദ്ര ലേക്സിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നിങ്ങൾക്ക് പറ്റും എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളിതവിടെ ഫ്ലമിംഗോ ലേക്കിൽ എത്തിയിട്ടുണ്ട്. ഫുള്ള് ഫ്ലമിംഗ് ബേർഡ്സ് ആണ് അവിടെ കേട്ടോ. ഞങ്ങളെ കണ്ടതും ഞാനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും ഫുള്ളും വെള്ളത്തേക്ക് ഇറങ്ങി പോവാണ്. അത്രക്കധികം ഉണ്ടായിരുന്നു. ഈ ഫ്ലമിംഗ് ബേർഡ്സ് ഫുള്ള് കരയിലാണ് നിന്നിരുന്നത് ഞങ്ങൾ കാണുന്ന സമയത്ത്. നമ്മൾ ക്യാമറ ഓൺ ആക്കിയപ്പോഴത്തേനും ഫുള്ള് ഇതേ വെള്ളത്തേക്ക് ഇറങ്ങിയിട്ട് നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫ്ലമിംഗോ ബേർഡ്സിൻ്റെ ഭംഗി 1% പോലും നമ്മുടെ ക്യാമറയിൽ പെട്ടിട്ടില്ല. ശരിക്കും അതിനെ നേരിട്ട് കാണണം. അങ്ങനെ ഫ്ലമിംഗോ ബേർഡ്സിൻ്റെ ഭംഗി നോക്കിയിട്ട് കുറേ നേരം ഞാനൊക്കെ അവിടെ ഇങ്ങനെ നിന്നു. അവിടെ ഒരു ഊഞ്ഞാല കണ്ടപ്പോൾ ഞാനതിൽ കയറി ഇങ്ങനെ ഇരിക്കുമ്പോണ്ടടാ 2 ബ്ലാക്ക് സ്വാൻ ഇങ്ങനെ വരുന്നുണ്ട്. ബ്ലാക്ക് സ്വാൻ മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ 2 കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള 2 എണ്ണം. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഈ ലൈക്സിൻ്റെ ഒക്കെ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തായാലും അതിൽ നിന്ന് കുറച്ച് പെറുക്കിയിട്ട് ആ ഫുഡ് വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് കഴിക്കാൻ തുടങ്ങി. എല്ലാ വ്യൂ പോയിന്റിലും മെയിൻ്റനൻസ് വർക്ക് നടക്കായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഫ്ലമിംഗോ ലേക്സിലും കുറേ നേരം നിന്നിട്ട് ഞങ്ങൾ വീണ്ടും അവിടുന്ന് വണ്ടി എടുത്തിട്ട് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പോൾ സമയം കൃത്യം 4:30 ആയിട്ടുണ്ട്. പിന്നെ ടെൻ്റ് അടിക്കാൻ നമുക്കൊരു ഫേവറേറ്റ് പ്ലേസ് ഉണ്ട് കേട്ടോ. നമ്മളെപ്പോൾ പോയാലും അവിടെ തന്നെയാണ് എപ്പോഴും ടെൻ്റ് അടിക്കാറുള്ളത്. നമ്മുടെ 5 സെൻറ്റ് എന്നാണ് ആ സ്ഥലത്തിന് പറയുക. പിന്നെ വേറൊരു പ്ലാനും കൂടി ഉണ്ട്. അതായത് ടെൻ്റൊക്കെ സെറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് സൺസെറ്റ് കാണാൻ പോകാനാണ്. ഈ മരത്തിൻ്റെ ഒക്കെ അപ്പുറത്ത് ശരിക്കും മരുഭൂമി തന്നെയാണ്. അപ്പോൾ ആ മണലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് സൺസെറ്റ് കാണാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ. ഇന്ന് വൈകിട്ടത്തെ പ്ലാൻ അതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്ന്, നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയിട്ട് അതിൽ ഓൾ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ 5 സെൻറ്റ് ഭൂമി ട്ടാ. അപ്പം ഇനി ഞാനൊക്കെയും കൂടിയിട്ട് ഞങ്ങളുടെ ടെൻ്റൊക്കെ സെറ്റാക്കി വെക്കട്ടെ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ടെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 1 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ടെൻ്റാണ്. ഇതുവരെ ഒരു പ്രശ്നവും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, ഒരു കേടും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ സെയിം ടെൻറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇത് 4 പേഴ്സണിനുള്ള ടെൻറ്റാണ്. അപ്പോൾ ഈ ടെൻറ്റിൻ്റെ ഉള്ളിലാണ് നമ്മളിന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുമ്പോൾ നിനക്ക് പേടിയാവില്ലേന്ന്. ഫസ്റ്റൊക്കെ എനിക്ക് പേടിയായിരുന്നു, എങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിൽ എങ്ങനെ കിടന്നുറങ്ങുക, ആരെങ്കിലും വരുമോ എന്നൊക്കെ ഉള്ള ടെൻഷനായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമ്മൾ ടെൻറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ശല്യം ചെയ്യാനൊന്നും വരില്ല. പിന്നെ രാത്രി ഫുള്ള് പോലീസ് പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇനി നെക്സ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യുക എന്നുള്ളത്. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈദയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പഞ്ചസാര ഒക്കെ കൂടി ഇട്ടിട്ട് മാവ് ഉണ്ടാക്കിയിട്ട് പഴം മുക്കി പൊരിക്കുക. അത്ര തന്നെ ഉള്ളൂ, സിമ്പിളാണ്.
പിന്നെ ഇക്കയാണ് എനിക്ക് വീഡിയോസ് ഇത് ഒക്കെ ഇങ്ങനെ എടുത്തു തന്നുകൊണ്ടിരിക്കുന്നത്, പാവം. പിന്നെ പഞ്ചസാര ഇട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടാ. പഴം നല്ല പഴുത്ത പഴമാണ്, അപ്പോൾ ഇത്ര മധുരം ആവശ്യമില്ല, കുറച്ച് മധുരം ഇട്ടാൽ മതി. പിന്നെ കുടിവെള്ളം ഞങ്ങൾ ഇതുപോലെ വലിയൊരു ബോട്ടിൽ കൊണ്ടുവരിക ചെയ്യുക, എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് വെച്ച് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് തുടങ്ങി വരുന്നൊരു സമയമാണ്. അപ്പോൾ ചൂടുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചൂടൊന്നും ഒരു പ്രശ്നമായിട്ട് തന്നെ തോന്നണില്ല. അപ്പോൾ അതേ മാവിൽ മുക്കി പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. ഇക്കാടെ ഫേവറേറ്റ് ആണ് പഴംപൊരി, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇനി പഴംപൊരി ഇപ്പോൾ അതേ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഈ പ്ലേസ് ആണ് കേട്ടോ, ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു രസം അത് വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക ചായ കുടിക്കില്ല, അപ്പോൾ പാല് ഇതുപോലെ കൊണ്ടുവരികയാണ് ഞാൻ ചെയ്യാറ്. ഐസിലിട്ടിട്ട് ചെറിയൊരു ഐസ് ബോക്സ് ഉണ്ട്, അതിൽ നമ്മുടെ ഐസ് പൊട്ടിച്ചിട്ടിട്ട് പാല് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേടും വരില്ല. അപ്പോൾ ഇക്കാക്കുള്ള പാല് മാറ്റി വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ളതിൽ കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് എനിക്കുള്ള ചായ ഉണ്ടാക്കുകയാണ്. ഒരു തടാകത്തിൻ്റെ അടുത്തൊരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് ചൂട് ചായയും പഴംപൊരിയും അവിടെ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു വൈബ് അത് വേറെ തന്നെയാണ്. ആ ഒരു ഫീൽ ശരിക്കും അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ തോന്നും, അങ്ങനെ ചെയ്യാൻ തോന്നും. അതുതന്നെയാണ് ഞങ്ങളെ വീണ്ടും വീണ്ടും ഇതേ സെയിം സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ അസ്തമയം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ തടാകത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കടന്നിട്ടുണ്ട്. നടന്നിട്ടാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് ഈ മണൽ കൂമ്പാരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അസ്തമയം കാണാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ രാത്രിയായി, നമ്മളിതേ ബൾബല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുറത്ത് വേറെ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ലൈറ്റ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. വേറെ എവിടെയും ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ക്യാമ്പിങ്ങിന് പോകുമ്പോൾ അൽകുദ്രയിൽ പോകുന്ന സമയത്ത് ലൈറ്റ് മസ്റ്റാണ്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ പെയിൻറ്റും ബ്രഷൊക്കെ എടുത്തിട്ട് ഒരു ചിത്രം വരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ രണ്ടാമതായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ തന്നെ അൽകുദ്രയിൽ വെച്ചിട്ട് ഞാൻ ഒരു ക്യാൻവാസിൽ പെയിൻറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, അപ്പം എനിക്ക് മനസ്സിൽ തോന്നിയ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള നമ്മുടെ ടെൻറ്റും ആ മരവും അതുപോലെ ആ മാല ബൾബും പിന്നെ ഞങ്ങൾ രണ്ടുപേരും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ അൽകുദ്രത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചയിൽ ഒന്നാണ് മാനുകൾ. രാത്രി ആയിട്ടുണ്ടെങ്കിൽ മരുഭൂമിയിൽ നിന്ന് മാനുകൾ ഇറങ്ങിയിട്ട് തടാകത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി വരും. വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓൺ ആക്കിയപ്പോഴാണ് ഇപ്പോൾ നമ്മൾ ആ മാനിനെ കണ്ടുപിടിച്ചത്. അപ്പം ഇനി നമ്മുടെ ബാർബിക്യൂവിൻ്റെ ടൈമാണ്. ചാർക്കോൾ എങ്ങനെ ഈസി ആയിട്ട് കത്തിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കുക, എന്തായാലും ഉപകാരപ്പെടും. പിന്നെ നിങ്ങൾ ബാർബിക്യൂ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഈ കമ്പിയുടെ മുകളിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കനും അതുപോലെ ഫിഷൊക്കെ ചുടുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കമ്പിയുടെ മുകളിൽ ഒട്ടിപ്പിടിച്ചിട്ട് അത് പൊട്ടിപ്പോവും. നമ്മളത് അതിൽ കമ്പിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഓയിൽ നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുക്കാവും ചെയ്യും, അതുപോലെ കമ്പിയുടെ മുകളിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കും ചെയ്യും. അപ്പോൾ ഇക്കവിടെ ഫിഷ് അവിടെ ചുടുന്നത് നേരം കൊണ്ട് ഞാനിവിടെ 2 ദോശ ഉണ്ടാക്കുന്നുണ്ട്.
ഗോതമ്പ് പൊടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് 2 ദോശ ചുട്ടെടുത്തു നമുക്ക് ഫിഷിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ 2 സ്വീറ്റ് കോണ് നമ്മുടെ ഫിഷിൻ്റെ ഒപ്പം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും തേച്ച് ഒരു ചെറുനാരങ്ങയും കൂടിയിട്ട് അതിൻ്റെ മുകളിൽ ഉരച്ച് തിന്നുമ്പോൾ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ രാത്രി ഇപ്പോൾ 10 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ കിടക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇക്കതിൻ്റെ ഉള്ള ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നമ്മുടെ തലയണൊക്കെ ഒരു പുതപ്പൊക്കെ മടക്കി തലയണ പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മൾ കാലത്ത് തന്നെ എണീറ്റു. നേരെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ഫ്രഷ് ആയ ശേഷം നമ്മുടെ ലവ് ലേക്കിൻ്റെ അടുത്ത് തന്നെയുള്ള മരുഭൂമിയിൽ പോയിട്ട് സൺറൈസ് കാണാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5:30-6 മണി ആവണുള്ളൂ കേട്ടോ. കാലത്ത് നമ്മൾ ആ മരുഭൂമി കൂടെ നടക്കുമ്പോൾ മണലിൽ ഫുള്ള് കാലടയാളങ്ങൾ കാണാം. നമ്മുടെ പൂച്ച നായ എന്തോ നടന്ന പോലെ ശരിക്കും മാനുകൾ നടന്ന അടയാളമാണ് കേട്ടോ. എത്രയോ ദൂരത്തു നിന്നാണ് അവർ വരുന്നതെന്ന് നമുക്ക് അപ്പം മനസ്സിലാവും. ഫുള്ള് അവർ വന്ന വഴി ഫുള്ള് കാലിൻ്റെ അടയാളങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാലും കാണാം, വീഡിയോയിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ സൺറൈസൊക്കെ കണ്ട് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ഫ്രഷ് ആയ ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ടെൻറ്റിലേക്ക് തന്നെ വന്നു. അപ്പോൾ തലേ ദിവസം കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടായിരുന്നു, ഐസിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും ഐസ് അതുപോലെ കിടക്കുന്നുണ്ട് നമ്മുടെ ഐസ് ബോക്സിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ചിക്കൻ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടു. അപ്പോൾ കാലത്തേക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനാണ് നമ്മുടെ പ്ലാന്. അങ്ങനെ ചിക്കനൊക്കെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിലേക്കുള്ള സവാളയും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ നന്നാക്കി വെച്ചു. കറി ഉണ്ടാക്കാൻ വേണ്ടി കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ വെളിച്ചെണ്ണ വരുന്നില്ല. അത് ഞാൻ പറഞ്ഞില്ല, രാത്രി ചെറുതായി തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒക്കെ കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുപ്പി കുറച്ച് നേരം പുറത്ത് വെച്ച് ചൂടായപ്പോൾ വെയിലത്ത് കൊണ്ടുവച്ചപ്പോൾ ഓക്കെ ആയി, സെറ്റായി. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞതിട്ടു. സവാള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടു. അപ്പോൾ ക്യാമ്പീനൊക്കെ വരുമ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല അതുപോലെ പുതിനയുടെ ഇല ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഒരു കുപ്പിയിൽ
നമ്മൾ താഴെ ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ 1-2 ദിവസം വരെയൊക്കെ കേടുകൂടാതിരിക്കും. പിന്നെ ഇത് സവാള വഴറ്റുന്ന നേരം കൊണ്ട് ഞാനിവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെക്കുന്നുണ്ട്. കത്തിയുടെ ബാക്ക് വെച്ചിട്ടാണ് ചതക്കാറ്. നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മുടെ സവാളയ്ക്ക് ആ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ അത് നന്നായിട്ട് വഴന്ന ശേഷം അതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി നന്നായി വഴന്നപ്പോൾ ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ ഒരു നുള്ളു ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ മസാല ഒന്ന് തിളപ്പിച്ചു. എന്നിട്ട് നമ്മുടെ ചിക്കൻ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരു 5 വിസിലടിച്ചപ്പോൾ ഞാൻ കുക്കർ മാറ്റി വെച്ചു. എന്നിട്ട് ചൂടേറിയ ശേഷമാണ് ഒന്ന് തണുത്ത ശേഷമാണ് ഞാൻ തുറന്നു നോക്കിയത്. എന്നിട്ട് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. നെക്സ്റ്റ് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ രാത്രി ചെയ്ത പോലെ തന്നെ ഇന്നും നമ്മൾ കുറച്ച് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും എളുപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ വന്നിരുന്ന സമയത്ത് നൂഡിൽസ് അതുപോലെ ബ്രെഡൊക്കെ കൊടുന്നിട്ട് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കുക അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ചെയ്തിരുന്നത്. പിന്നെ നമുക്കൊരു കോൺഫിഡൻ്റ് ആയി എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം എന്നുള്ള ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്ത് തുടങ്ങിയത്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന പാലിൽ ഒരു ബോട്ടിൽ കൂടി പാല് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഐസ് പോലും ഇപ്പോഴും അരിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും അതിൽ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ആ ബോക്സിൻ്റെ ഐസ് ബോക്സിൻ്റെ ലിങ്കും കൂടിയും താഴെ കൊടുക്കാം. ആർക്കെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇക്കാക്കുള്ള പാല് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ളതിൽ ഞാൻ പൊടി ഇട്ടിട്ട് ചായ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ കാലത്തേക്കുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ദോശയും അതുപോലെ ചിക്കൻ കറി ഉണ്ട്. നമ്മുടെ പാൽ ചായയൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് അടിച്ചു. അങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ രണ്ടാളും ഷട്ടിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങി. നല്ല കാറ്റായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കളിക്കുന്ന സമയത്ത് കോക്കൊക്കെ നമ്മൾ അടിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കൊക്കെയാണ് പോയിരുന്നത് കാറ്റ് കാരണം. അപ്പോൾ എനിക്കാണെങ്കിൽ കളിക്കാൻ തീരെ മൂടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക സമ്മതിക്കാതെ നിർബന്ധിച്ചിട്ട് കളിക്ക് ഇപ്പോൾ കാറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അങ്ങനെ കളിപ്പിച്ച്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ബോറടിച്ചു. കാരണം കാറ്റ് കളിക്കാൻ തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ കുറേ നേരമൊക്കെ കളിച്ച്. ഉച്ചക്ക് 12 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം അരിയൊക്കെ കഴുകിയിട്ട് നമ്മുടെ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചു. ബിരിയാണിയുടെ റൈസാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കാലത്തെ ചിക്കൻ കറി ബാക്കി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് റൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കുള്ള ഫുഡും അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് റൈസ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഉച്ചത്തെ ഫുഡും കഴിച്ചു. നെക്സ്റ്റ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പാക്കിംഗ് സെക്ഷനാണ്. എല്ലാ സാധനങ്ങളും ഓരോന്നായിട്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുവെക്കുകയാണ്. അപ്പം നമ്മൾ ഇതുവരെ ലവ് ലേക്ക് കണ്ടിട്ടില്ല. അതായത് അൽഖുദ്രത്തെ ഒരു മെയിൻ നമ്മൾ എല്ലാവരും കാണാൻ വരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലവ് ലേക്കാണ്. അപ്പോൾ ലവ് ലേക്കും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നല്ല ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊരു വേറെ പാർട്ടായിട്ട് ചെയ്യാമെന്ന്. നമ്മുടെ പാക്കിംഗ് സെക്ഷനൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നിന്ന സ്ഥലം ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു വേസ്റ്റ് പോലും നമ്മൾ ഉപയോഗിച്ച ഒരു സാധനം പോലും നമ്മൾ അവിടെ ഇട്ടിട്ടില്ല. നമ്മൾ എപ്പോൾ ക്യാമ്പിങ് ചെയ്താലും ഇക്കാക്ക് ഭയങ്കര നിർബന്ധമാണ് നമ്മൾ പോരുന്നതിൻ്റെ മുന്നേ ഫുള്ള് അവിടെ ക്ലീൻ ആക്കിയ ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് പോരാറുള്ളൂ.